അച്ഛാ, ഇന്ന് സ്കൂളിൽ എന്നെയാ പദ്യം ചൊല്ലുന്നത് സെലക്ട് ചെയ്തേ. ആ ഏത് കഥ? നാരായണത്തുറാന്തൻ. ചൊല്ലി മക്കള്. ചൊല്ലിക്ക, അച്ഛൻ കേട്ടെ. 12 മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ. 12 രാശിയും നീറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണ് അനാഥൻ. അച്ഛൻ കുറെ നേരം അവിടുന്ന് ഗോഷ്ടി കേട്ടാൻ തുടങ്ങിയിട്ട്. ഗോഷ്ടി കാണിച്ചതല്ല, കവിത നന്നായി ചൊല്ലണം മോനെ. കാരണം എന്താണെന്നറിയാം, കവിത ഇങ്ങനെ അല്ലത്. പിന്നെ എങ്ങനെ? നല്ല ബേസൊക്കെ ഇട്ട് നല്ല അക്ഷരശുദ്ധിയോടുകൂടി നല്ല സ്ഫുടതയോടുകൂടി കവിത ചൊല്ലണം, നല്ല പ്രൈസ് കിട്ടുള്ളൂ. അച്ഛൻ ഇവിടെ ഇരുന്ന് വിളക്ക് തുടക്കുക, അടുക്കള പണി ചെയ്യുക, അടിച്ചു വരല്ലാതെ ഇതൊക്കെ കവിത പാടണമെങ്കിലോ മനസ്സിലാക്കണമെങ്കിലോ കുറച്ച് കലാബോധം വേണം. അങ്ങനെ ഇപ്പോഴുള്ള മക്കളുടെ ഒക്കെ ഒരു ചിന്താഗതി ഇതാണ്, അച്ഛനും അമ്മയ്ക്കും ഒന്നും അറിയില്ല, ഇതൊക്കെ ഞങ്ങൾക്ക് അറിയുന്നത്. സത്യമല്ലേ ഇത്? സത്യമല്ല, അതല്ല സത്യം. അച്ഛനെ കുറിച്ച് എനിക്കറിയാം. അച്ഛൻ എത്രോരം കവിതകൾ ചൊല്ലി എന്തെല്ലാം പ്രൈസുകൾ എവിടെ നിന്നെല്ലാം വാങ്ങിയിട്ടുള്ളതെന്നറിയാം എനിക്ക്. നാരായണത്തുറാന്തൻ കവിത നന്നായി ചൊല്ലി അച്ഛൻ പ്രൈസ് മേടിച്ചിട്ടുള്ളതാണ്. എന്നാ അച്ഛൻ പാടിക്കിയത്? അതാണ് 4 വരി ചൊല്ലാം, കേട്ട് നോക്ക്. അത് നിനക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ അത് അച്ഛൻ പറയുമ്പോയോ അച്ഛനെ കാട്ടി വലുതാണ് ഞാനെന്ന് ചിന്തിക്കുന്നിടത്തല്ല മക്കൾ വളരണം. പാടി നമുക്ക് നോക്കാം. 12 മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ. 12 രാശിയും നീറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണ് അനാഥൻ. എൻ്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിൻ്റെ പാഷാണത്തിമിരമില്ല. എൻ്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിൻ്റെ പാഷാണത്തിമിരമില്ല. ഉള്ളിലഗ്നികോണിൽ കാറ്റുരഞ്ഞു തീചീറ്റുന്ന നഗ്നമാം ദുസ്വർഗ കാമമില്ല. വാഴ്വിഞ്ചതുമ്പിച്ച വാതിലുകളടയുന്ന പാഴ്നിഴൽ പുറ്റുകൾ കിതപ്പാറ്റിയുടയുന്ന ചിട കെട്ടി കേവലത ധ്യാനത്തിലുറയുന്ന ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി നേരു ചികയുന്ന ഞാനാണു ഭ്രാന്തൻ. മൂകമുരുകുന്ന ഞാനാണു മൂഢൻ. നേരു ചികയുന്ന ഞാനാണു ഭ്രാന്തൻ. മൂകമുരുകുന്ന ഞാനാണു മൂഢൻ. കോയ്മയുടെ കോലങ്ങളെരിയുന്ന ജീവിത ചുടലയ്ക്കു കൂട്ടിരിക്കുമ്പോൾ, കോവിലുകളെല്ലാം ഒതുങ്ങുന്ന കോവിലിൻ കഴകത്തിനെത്തി നിൽക്കുമ്പോൾ, കോലായിലി കാലമൊരു മന്തുകാലുമായി തീ കായുവാനിരിക്കുന്നു. ചീർത്ത കൂനൻ കിനാക്കടൻ കുന്നിലേക്കീ മേഘ കാമങ്ങൾ കല്ലുരുട്ടുന്നു. ഒട്ടി വലിയുന്ന ദിശയെട്ടുമുപശാന്തിയുടെ മൊട്ടുകൾ തിരഞ്ഞു നടകൊള്ളുകേ. ഓർമ്മയിലൊരൂടുവഴി വരരുചി പഴമയുടെ നേർവരയിലേക്കു തിരിയുന്നു. ഓർമ്മയിലൊരൂടുവഴി വരരുചി പഴമയുടെ നേർവരയിലേക്കു തിരിയുന്നു. ഇവിടെയല്ലോ പണ്ടൊരദ്വൈതി പ്രകൃതി തൻ വ്രതശുദ്ധി വടിവാർന്നൊരന്നമ്മയൊന്നിച്ച് ദേവകൾ തുയിലുണരുമിടനാട്ടിൽ ദാരുകല ഭാവനകൾ വാർക്കുന്ന പൊന്നമ്പലങ്ങളിൽ പുഴകൾ വെൺപാവിനാൽ വെണ്മനെയ്യും നാട്ടുപൂഴിപ്പരപ്പുകളിൽ ഓതിരം കടകങ്ങൾ നേരിൻ്റെ ചുവടുറപ്പിക്കുന്ന കളരിയിൽ നാണം ചുമക്കും
വടക്കിനി തിണ്ണയിൽ. ഇരുളിൻ്റെ ആഴത്തിൽ അധ്യാത്മ ചൈതന്യമിമ വെട്ടി വിരിയുന്ന വേടമാടങ്ങളിൽ. ഇരുളിൻ്റെ ആഴത്തിൽ അധ്യാത്മ ചൈതന്യമിമ വെട്ടി വിരിയുന്ന വേടമാടങ്ങളിൽ. ഈറകളിളം തണ്ടിലാത്മബോധത്തിൻ്റെ ഈണം കൊരുക്കുന്ന കാടകപ്പൊന്തയിൽ പുള്ളും പരുന്തും കുരുത്തോലനാഗവും വള്ളുവച്ചിന്തു കേട്ടാടും വനങ്ങളിൽ. അടിയാർ പിറക്കുന്ന പാടപ്പറമ്പുകളിൽ അഗ്നിസൂക്ത സ്വരിതയജ്ഞവാടങ്ങളിൽ. വാക്കുകൾ മുളയ്ക്കാത്ത കുന്നുകളിൽ വർണ്ണങ്ങൾ വറ്റുമുന്മതവാദ വിഭ്രമച്ചുഴികളിൽ അലഞ്ഞതും കാർമണ്ണിലുയിരിട്ടൊരാശമേൽ ആര്യത്വമൂർജ രേണുക്കൾ ചൊരിഞ്ഞതും. 12 മക്കളത്രേ പിറന്നു ഞങ്ങൾ 12 കയ്യിൽ വളർന്നു. 12 മക്കളത്രേ പിറന്നു ഞങ്ങൾ 12 കയ്യിൽ വളർന്നു. കണ്ടാലറിഞ്ഞേക്കുമെങ്കിലും തങ്ങളിൽ 2 എന്ന ഭാവം തികഞ്ഞു. രാശിപ്രമാണങ്ങൾ മാറിയിട്ടോ നീചരാശിയിൽ വീണുപോയിട്ടോ. ജന്മശേഷത്തിൻ അനാഥത്വമോ പൂർവകർമ്മദോഷത്തിൻ്റെ കാറ്റോ. താളമർമ്മങ്ങൾ പൊട്ടിത്തെറിച്ച തൃഷ്ണാർത്ഥമാം ദുർമതത്തിൻ മാദനക്രിയായന്ത്രമോ. ആദിബാല്യം തൊട്ടു പാലായി നൽകിയോരന്ത്യം കുറിച്ചും തെഴുത്തും മുതിർന്നവർ. 10 കൂറായി കൂറ്റുറപ്പിച്ചവർ എൻ്റെ എന്നാർത്തും കയർത്തും ദുരാചാര രൗദ്രത്തിനംഗം കുറിക്കുന്നതും ഗ്രഹചിദ്രഹോമങ്ങൾ തിമിർക്കുന്നതും കണ്ടു. പൊരുളിൻ്റെ ശ്രീമുഖം പൊലിയുന്നതും കണ്ടു. കരളിൻ കയത്തിൽ ചുഴിക്കുത്തു വീഴവേ പൊട്ടിച്ചിരിച്ചും പുലമ്പിക്കരഞ്ഞും പുലഭ്യം പറഞ്ഞും പെരുങ്കാലനെത്തിയും ഇരുളും വെളിച്ചവും തിരമേച്ചു തുള്ളാത്ത പെരിയ സത്യത്തിൻ്റെ നിർവികാരത്വമായി ഓംകാര ബീജത്തിനന്ത്യം കുറിക്കുന്ന. കേട്ടോ മോനെ, എല്ലാ അച്ഛന്മാർക്കും എല്ലാ അമ്മമാർക്കും ഒക്കെ പല കലാബോധം ഉള്ളവരാണ്. ഇതിനകത്ത് പറ്റുന്നതെന്ന് പറഞ്ഞാൽ മക്കളെ വളർത്താനും അവരെ വളർത്തി അവരെ നല്ല രീതിയിലാക്കാനും എൻ്റെ മക്കളെ ഇപ്പോൾ പഠിപ്പിക്കുന്നത് പോലെ പഠിപ്പിക്കാനും ഒക്കെ ഉള്ള തത്രപ്പാടുകളിൽ അവരവരുടെ ആഗ്രഹങ്ങളെല്ലാം മൂടി വെച്ചിട്ട് മക്കളുടെ പിന്നാലെ പോകുന്നതാണ്. കേട്ടോ, അച്ഛൻ എൻ്റെ കുട്ടിയെ പഠിപ്പിക്കുക കേട്ടോ. നന്നായി, അതാണ് നിനക്കത് മനസ്സിലായല്ലോ കേട്ടോ. അത് മതി, എൻ്റെ കുട്ടി വിഷമിക്കുക.